Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ചിക്കൻ ദം ബിരിയാണി. എളുപ്പത്തിനുള്ളത് പറഞ്ഞുതരാം. അതിലേക്കുള്ള 2 കപ്പ് ബാസ്മതി അരി വാഷ് ചെയ്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ വെള്ളം വാർത്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഒരു സവാള അല്ലെങ്കിൽ വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞിട്ട് എണ്ണയിലിട്ടിട്ട് നല്ലോണം മുരിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലിടാം. ഇത് കാരമലൈസ് ചെയ്യണതാണ്, കരിയിക്കാൻ പാടില്ല. അപ്പോൾ സിമ്മിലിട്ടിട്ട് നല്ലോണം അതിനെ കാരമലൈസ് ചെയ്തെടുക്കാം. ചിക്കൻ മാരിനേഷന് വേണ്ടിയിട്ട് മീറ്റ് മസാല, ടർമറിക് പൗഡർ, റെഡ് ചില്ലി പൗഡർ, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ലെമൺ ജ്യൂസ്. അതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറയാം. ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്തിട്ട് വറുത്തെടുക്കാം. സ്ക്രീനിൽ കാണിച്ച പോലെ കുറച്ച് വലിയുള്ളി, കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളക് നല്ലോണം ചോപ്പ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ ബിരിയാണിക്ക് ഇടുന്ന കുറച്ച് മസാലകളുണ്ടാവും. അതിൻ്റെ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിടാം. അത് വന്നിട്ട് ഒരു ബിരിയാണി ചെമ്പിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ ഡ്രൈ മസാലകൾ ഫസ്റ്റ് ഇടാൻ, എന്നിട്ട് ഈ ചോപ്പ് ചെയ്ത വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഈ ഗ്രേവി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ബിരിയാണിക്ക് ലെയർ ചെയ്യാനുള്ള മിക്സാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറയാം. കുറച്ച് ആട്ട ടൈറ്റായിട്ട് കുഴച്ച് വയ്ക്കാം. ഒരു 5-10 മുട്ട നിങ്ങൾക്ക് പുഴുങ്ങി വയ്ക്കാം. ലെയറിങ്ങിനായിട്ട് നമ്മൾ ഒരു ലെയർ ചോറ്, ഒരു ലെയർ നമ്മൾ മറ്റേ മിക്സ് പറഞ്ഞില്ലേ അത്, ഒരു ലെയർ ചിക്കൻ്റെ ഗ്രേവി, ചിക്കൻ്റെ പീസ് ഉൾപ്പെടെ, അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ചോറ്, ബിരിയാണിയുടെ ലെയർ, ചിക്കൻ്റെ ഗ്രേവിയും ചിക്കനും ചേർത്തിട്ട് നമ്മൾ അതിനെ ദമ്മ് വയ്ക്കും. ഇങ്ങനെ ആട്ടുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സീൽ ചെയ്തിട്ടാണ് ദമ്മ് വയ്ക്കുക. ദമ്മ് വയ്ക്കാനായിട്ട് 10 മിനിറ്റ് വരെ ഏറ്റവും ലോ ഫ്ലെയിമിൽ നമുക്ക് ദമ്മ് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ദമ്മ് പൊട്ടിക്കേണ്ടത് കുറച്ച് ആ ബിരിയാണിയുടെ ചെമ്പ് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വേണം ദമ്മ് പൊട്ടിക്കാനായിട്ട്. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സൈഡിൽ നിന്ന് വേണം മിക്സ് ചെയ്യാനായിട്ട്. നമുക്ക് ഗാർണിഷിനായിട്ട് മുട്ട, മല്ലിയില, ചോപ്പ് ചെയ്ത മല്ലിയില നമുക്ക് എടുക്കാം. അപ്പോൾ എല്ലാവരും റെസിപ്പി എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വിസിറ്റിംഗ് മൈ ചാനൽ. ബൈ.